ഹായ് ഓൾ, എല്ലാവർക്കും ഫിദാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ്. ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സുഗിയൻ. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഇതിൻ്റെ ഫില്ലിങ്സിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചെറുപയറാണ്. ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഈ ഒരു കപ്പിനാണ് ഞാൻ ചെറുപയർ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചതായിരുന്നു. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുപയർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇത് കുതിർത്ത ചെറുപയർ ആയതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ആഡ് ചെയ്യാം. ഇനി ഒന്ന് മിക്സാക്കി 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുപയർ എടുത്ത് അതേ കപ്പിന് തന്നെയാണ് മൈദയും എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂൺ പത്തിരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇതിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിൻ്റെ പാകം കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. വെള്ളം കൂടി പോവരുത്. അധികം തിക്കും എന്നാൽ കൂടുതൽ ലൂസും ആവാത്തൊരു മീഡിയം സൈസ് ബാറ്ററാണ് ഇതിനാവശ്യം. ഇനി ഇത് കട്ട കൂടാതെ നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഈ മാവിന് കുറച്ച് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് ഈ ബാറ്ററിന് വേണ്ടത്. ഇനി ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി ഇതിൻ്റെ ഫില്ലിങ്സിനായിട്ട് നേരത്തെ വേവിച്ച ചെറുപയർ എടുത്ത് അതിലേക്ക് 1/2 മുറി തേങ്ങ ചിരകിയതാണ് ഇടുന്നത്. ഇതും കൂടി ഇട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 5 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് പാനിയാക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബോൾസ് ആക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു മീഡിയം സൈസ് തന്നെയാണ് ഇത് ബോൾസ് ആക്കി എടുക്കുന്നത്. കടയിലൊക്കെ കിട്ടുന്ന അതേ വലുപ്പത്തിൽ തന്നെ. അപ്പോൾ ഞാനിവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. എനിക്കൊരു 13 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബോൾസ് ബാറ്ററിലേക്ക് ഇട്ടും കഴിഞ്ഞിട്ട് നന്നായി കവർ ചെയ്തെടുത്തിട്ട് ഇതുപോലെ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സുഗിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഫീഡ്ബാക്കും കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി പുതുപുത്തൻ വീഡിയോസുമായി വരുന്നത് വരെ താങ്ക് യു.